വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? തംബ്നെയിലിൽ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ കണ്ടിരിക്കുന്നതിൽ യാതൊരു സമയനഷ്ടവും സംഭവിക്കില്ല. കാരണം നമ്മുടെ കൺസ്ട്രക്ഷൻ മേഖലയിൽ അല്ലെങ്കിൽ നമ്മുടെ പ്രൊജക്റ്റിൽ ഒരു ബിൽഡിംഗ് നിർമ്മിക്കുമ്പോൾ, ഒരു വീട് നിർമ്മിക്കുമ്പോൾ വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു മേഖലയാണ് പ്ലംബിംഗ് മേഖല, അല്ലേ? ആസ് എ പ്ലംബിംഗ് കോൺട്രാക്ടർ, ഞാനൊരു പ്ലംബിംഗ് കോൺട്രാക്ടറാണ്. നമുക്ക് എല്ലാ മേഖലയ്ക്കും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. പക്ഷേ നമ്മൾ ഒരു സ്റ്റെപ്പ് മുന്നിൽ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു മേഖലയാണ് പ്ലംബിംഗ് മേഖല. ഞാൻ പറയാനുള്ള കാരണം, എൻ്റെ ഈ 9 വർഷത്തെ എക്സ്പീരിയൻസിനിടയ്ക്ക് ഞാൻ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഒത്തിരി വീടുകളിൽ മെയിൻ്റനൻസ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പോയപ്പോൾ നമുക്ക് അവിടുന്ന് മനസ്സിലാക്കാൻ പറ്റിയ സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ഇൻറ്റീരിയൽ വർക്കുകൾക്കും അല്ലെങ്കിൽ പെയിൻറ്റിങ് വർക്കുകൾക്കൊക്കെ വളരെയേറെ നമ്മൾ പൈസ ചിലവാക്കി ബ്യൂട്ടി കൂട്ടാനും ഭംഗി കൂട്ടാനൊക്കെ നമ്മൾ ശ്രമിക്കാറുണ്ട്, അല്ലേ? സത്യമായിട്ടുള്ളൊരു സംഗതിയാണത്. പക്ഷേ നമ്മൾ അകത്തുള്ള ബാത്റൂമുകൾക്കും മറ്റുള്ള അതുമായി ബന്ധപ്പെട്ട സംഗതികൾക്കൊന്നും അത്ര അങ്ങോട്ട് ഫോക്കസും ചെയ്യാറില്ല എന്നുള്ളതൊരു സത്യമാണ്. കാരണം നമ്മളെ ഈ ഹൗസ് വാമിങ്ങൊക്കെ കഴിഞ്ഞ് ഒരു മാസം നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം വിളിക്കുന്ന ടെക്നീഷ്യൻ, ഒരു മെയിൻ്റനൻസിന് വേണ്ടി വിളിക്കുന്ന ടെക്നീഷ്യൻ ഒന്നെങ്കിലും ഒരു പ്ലംബർ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ഇലക്ട്രീഷ്യൻ ആയിരിക്കും, അല്ലേ? കാരണം എന്താണ്, നമ്മൾ ഈ വർക്ക് ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ടുള്ള വർക്ക് ചെയ്യാത്തത് കൊണ്ട് അവിടെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ബാത്റൂമിനകത്ത് സ്മെല്ല് വരുന്നു എന്നുള്ളതായിരിക്കും, അല്ലെങ്കിൽ മുകളിലെ ബാത്റൂമിലേക്ക് ഫ്ലോ ഇല്ല എന്നുള്ള പ്രശ്നം, സ്പീഡില്ല എന്നുള്ള പ്രശ്നം, സിങ്കിൽ നിന്ന് സ്മെല്ല്, അവിടെ ലീക്ക്, ഇവിടെ ലീക്ക്, അങ്ങനെ ഒത്തിരി വിഷയങ്ങളുമായിട്ട് ഹൗസ് വാമിങ് കഴിഞ്ഞ് ഒരു മാസത്തിൻ്റെ ഇടയ്ക്ക് തന്നെ നിങ്ങൾ ടെക്നീഷ്യന്മാരെ സമീപിക്കാറുണ്ട്. അപ്പോൾ ഇത്തരം സംഗതികൾ എന്തുകൊണ്ട് വരുന്നു, അല്ലെങ്കിൽ ഇതിനൊക്കെ പരിഹാര മാർഗങ്ങളുണ്ടോ? ഉണ്ട്. വളരെ ലളിതമായിട്ടുള്ള പരിഹാര മാർഗ്ഗങ്ങൾ വർത്തമാന കേരളത്തിൽ, അല്ലെങ്കിൽ വർത്തമാന ഇന്ത്യയിൽ വളരെ ഭംഗിയായിട്ടുള്ള ലളിതമായിട്ടുള്ള സംഗതികൾ നമ്മളെ പ്ലംബിംഗ് മേഖലയിൽ ഒരുപാട് അപ്ഡേഷനുകൾ വന്നിട്ടുണ്ട്. ഇത്തരം സംഗതികൾ നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ചാനലുമായിട്ട് വന്നിട്ടുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് വളരെയേറെ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ചാനലായിരിക്കും ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോകളും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടെങ്കിൽ നല്ല നല്ല അപ്ഡേഷനുകൾ, നമ്മളെ പ്ലംബിംഗ് മേഖലയിലെ നല്ല നല്ല അപ്ഡേഷനുകളും, പിന്നെ എൻ്റെ മനസ്സിലുള്ള ഒത്തിരി ആശയങ്ങളുണ്ട്, അത് നമുക്കൊരു ഡിവൈസ് ആക്കാനുണ്ട്. ഇത്തരം സംഗതികളൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് നിങ്ങൾക്ക് വളരെ കൗതുകത്തോട് കാണാൻ പറ്റിയിട്ടുള്ള ഒത്തിരി സംഗതികൾ, ഇതെല്ലാം നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെടും എന്നുള്ളത് ഒരു ആത്മവിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ലതാണെങ്കിലും ചീത്തതാണെന്നുണ്ടെങ്കിലും നിങ്ങളത് രേഖപ്പെടുത്തണം. പിന്നെ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണ്ട എന്നുള്ളതൊക്കെ നിങ്ങൾ വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഇതിനകത്ത് രേഖപ്പെടുത്തണം എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇവിടെ പറയുന്നു, നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരും. ഓക്കെ, സൈനിങ് ഓഫ്.